ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക്, നമ്മുടെ മൊബൈലിൽ ചില ടൈമിൽ വോളിയം കുറവായി ഫീൽ ചെയ്യും. കോൾ ചെയ്യുമ്പോഴോ വാട്സപ്പിലെ വോയിസ് മെസ്സേജ് കേൾക്കുമ്പോഴോ വോളിയം കുറവായി ഫീൽ ചെയ്യും. വോളിയം കൂട്ടേണ്ട ബട്ടൺ പ്രസ് ചെയ്ത് ഫുൾ വോളിയം ആക്കിയാലും യാതൊരു മാറ്റവും കാണില്ല. സോ ഈ പ്രോബ്ലം എങ്ങനെ സോൾവ് ചെയ്യാമെന്ന് ഈ വീഡിയോ നമുക്ക് നോക്കാം. വീഡിയോയിൽ പോകുന്നതിന് മുൻപായി നമ്മുടെ ചാനൽ ഫസ്റ്റ് ടൈം വിസിറ്റ് ചെയ്യുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ആൾ കൊടുക്കുക. ഓക്കെ, വീഡിയോയിലേക്ക് കിടക്കാം. ഇതിനായി ഫസ്റ്റ് നമ്മുടെ മൊബൈൽ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യാം. സെറ്റിങ്സ് പേജ് ഓപ്പൺ ചെയ്തതിന് ശേഷം ഒന്ന് സ്ക്രോൾ ചെയ്യുക. ഇവിടെ സൗണ്ട് ആൻഡ് വൈബ്രേഷൻ എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അത് ക്ലിക്ക് ചെയ്യാം. അടുത്ത പേജ് ഒന്ന് സ്ക്രോൾ ചെയ്യുക. ലാസ്റ്റ് ഓപ്ഷനായ മൾട്ടി വോളിയം എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാം. നെക്സ്റ്റ് പേജിൽ ഓഫ് എന്നൊരു ഓപ്ഷൻ ഡിസനേബിളിലിരുന്നാൽ എനേബിൾ ചെയ്യുക. ഈ ഓപ്ഷൻ എനേബിൾ ചെയ്യുന്നത് കാരണം നമ്മുടെ മൊബൈലിലെ വോളിയം കൂടാൻ സാധിക്കുന്നു. മറ്റു മൊബൈലുകളിൽ സെറ്റിങ്സിലെ ഈ ഓപ്ഷൻസിൽ മാറ്റങ്ങൾ വരാം. ഓക്കെ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ നമ്മൾ ഡിസ്കസ് ചെയ്തത് നമ്മുടെ മൊബൈലിലെ വോളിയം കുറവായിരുന്നാൽ അതെങ്ങനെ കൂട്ടാം, ഇതിനെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്തത്. ഓക്കെ, വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഓക്കെ, താങ്ക് യു.